ഭൂമിയിലെ എല്ലാ ജനങ്ങൾക്കും ബഹിരാകാശത്തുള്ള ഓണയർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഓണയർ എന്ന വിസ്മയ ലോകത്തെ മാലാഖമാർ. നിങ്ങൾ ഭൂമിയിലുള്ള ജനങ്ങൾ എയറിലേക്ക് തട്ടിവിടുന്നവരെ ഓണയർ എന്ന മാസ്മരിക ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയോഗിക്കപ്പെട്ടവർ. കേരളത്തിൽ ഒരു പുതിയ അവതാരം പിറവിയെടുത്തിട്ടുണ്ട്. ഇറ്റ്സ് മീ ഖൈസ്. ഹായ്. ഈ അവതാരം നല്ലപോലെ ത്രോ ചെയ്യാൻ അറിയുന്ന ഒരു യൂട്യൂബറാണ്. ആളെ ഒരാളെ കുറച്ച് ദിവസമായിട്ട് എയറിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മല്ലു ഫാമിലി. ഇപ്പൊ മനസ്സിലായി, ഇത് കുറച്ച് വൈകി പോയല്ലോ. അതെ, ലേറ്റ് ആയല്ലോ. എവിടെയായിരുന്നു? അതെ, മല്ലു മച്ചാനെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞങ്ങളൊന്ന് പഠിക്കട്ടെ, വിശദമായിട്ട് പഠിച്ചിട്ട് ഓണറിൽ സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളതൊന്ന് ആലോചിക്കട്ടെ. ഓക്കെ, വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഖൈസ് മച്ചാൻ പറ, എന്താണ് ഇതിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ? സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മല്ലു ഫാമിലി ഭയങ്കരമായി പൊങ്കാല നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഖൈസ് മച്ചാനെ, ഞങ്ങൾ കേരളത്തിലേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് ഈ പ്രശ്നം എന്താണ് ഒന്ന് വിശദമായിട്ട് പഠിച്ചിട്ട് നമുക്ക് ഓണയറിലേക്ക് കൊണ്ടുപോകണോ വേണ്ടോ എന്നൊക്കെ നമുക്ക് അവിടെ നിന്ന് തീരുമാനിക്കാം. അപ്പം ഞങ്ങൾ അല്ലേ വരികയാണ്. അവസാനം നിരന്തരമായി ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോ പിന്നെ വിചാരിച്ച് ചെയ്തു കളയാമെന്ന്. കാരണം സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ നമ്മളെ വളർത്തിയത്. ആ ഒരു നന്ദി നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് കാണിക്കണമല്ലോ. അപ്പൊ ഏതായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മല്ലു ഫാമിലി ഭയങ്കരമായി പൊങ്കാല നേരിട്ട് കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇവർ കാണിച്ച അഹങ്കാരത്തിന്റെ ഫലം എന്നോണം ഭയങ്കരമായി ഇവർ വിമർശനങ്ങളും നെഗറ്റീവ് കമന്റ്സുകളും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു ദിവസം മുന്നേ ഇവർ നെഗറ്റീവ് കമന്റ്സിനെ പ്രതികരിച്ചു കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ചില ആൾക്കാർ പറയുന്നുണ്ട് നിലവാരമില്ല അവന്, എന്താ പറയാ അവന്റെ അതാണ് ഇതാണ്. ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് നിലവാരമുള്ളത്? ഓരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മച്ചാടത്തെ കമന്റ് എഴുതിയിടലാണോ നിങ്ങളെ നിങ്ങളുടെ നിലവാരം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളതാണോ? അല്ല, എനിക്കറിയാണ്ട് ചോദിക്കുകയാണ്. ഞാൻ ഒരാൾക്ക് ഞാൻ ഇന്ത്യനായിട്ട് ഞാനായിട്ടൊരു പ്രശ്നത്തിനോ ഞാനായിട്ട് ഒരാളുടെ അടുത്തേക്ക് ഒരു ഇതിനോ ഞാനതൊരു പോയിട്ടേ ഇല്ല. അതെ, ഞാൻ ആകെ ചെയ്തത് ഒന്നുമല്ലാത്ത കാലത്ത് യൂട്യൂബിൽ വന്ന് ദാരിദ്ര്യം പറഞ്ഞ് അപ്പൊ കുറച്ച് ആളുകൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ ഞാൻ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റി ഞാൻ മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഏകദേശം ഞാൻ 11 ലക്ഷം രൂപയുടെ ബൈക്ക് എടുത്തു. അന്നേരം എന്റെ സബ്സ്ക്രൈബേഴ്സിൽപ്പെട്ട കുറച്ച് ആൾക്കാരെന്നോട് ചോദിച്ചു ഈ പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിച്ചൂടെ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് അവരെ സഹായിക്കാൻ തൽക്കാലം എന്റെ കയ്യിൽ അധികം പണമൊന്നുമില്ല. അങ്ങനെ എന്നെ വളർത്തിയവരോട് നന്ദികേട് കാണിച്ചു എന്നല്ലാതെ വേറെ എന്താ ഞാൻ ചെയ്തത്? നിങ്ങൾ അതുകൊണ്ട് എനിക്ക് നിലവാരമില്ല എന്ന് പറയരുത്. അതെ, നമ്മുടെ ഖൈസേ നന്നായിട്ട് എയറിംഗ് അറിയാവുന്ന ഒരു യൂട്യൂബറാണ്. കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് ടൈമിന് കൊടുക്കേണ്ടത്. ഇഷ്ടപ്പെട്ടില്ല ഞാൻ പിന്നെയും പറയുന്നു അൺസബ്സ്ക്രൈബ് ചെയ്ത് പോ. ഞാൻ പിടിച്ചു നിർത്തിയ നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയുക. എന്തിനാണ് നിങ്ങൾ വെറുതെ എന്റെ ജീവിതത്തിലേക്ക് വരുന്നത്? നിങ്ങൾ വെറുതെ എന്റെ വീഡിയോ ഇരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് ചോദിക്കുന്നതിൽ കണ്ട ഒരു അഹങ്കാരം. എന്തിനാ നിങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് ചെല്ലുന്നത്? എന്നിട്ടും 8 ലക്ഷം 9 ലക്ഷം ആൾക്കാർ കാണാനാണ്. കഷ്ടം ബാക്കിയാണോ? നിങ്ങൾ വെറുതെ എന്റെ വീഡിയോ ഇരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവന് അവന്റെ നാമെന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നെഗറ്റീവ് കമന്റ് എഴുതിയതാന്ന് വെച്ചാൽ കാണണ്ട, കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരോട് ഞാൻ പറയുന്നു പോ, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോ. നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നിക്കല്ലേ നമ്മുടെ ഫാമിലിയില്. ഇത് കണ്ടിട്ട് പ്രതികരിക്കാൻ തോന്നുന്നില്ലേ? തീർച്ചയായും. ശരിക്ക് മറുപടി എടുക്കാൻ തോന്നുന്നില്ലേ? തീർച്ചയായും. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യില്ല. നമ്മളത് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആള് കറക്റ്റ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നു. കൊടുത്തോ മച്ചാനെ, കൊടുത്തോ. പോ, നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നിക്കല്ലേ നമ്മുടെ ഫാമിലിയില്. അതെ, പോ, ഇറങ്ങിപ്പോ. പണ്ടത്തെ ഞാനല്ലപ്പോ. ഞാനിപ്പോ ദാരിദ്ര്യം പറഞ്ഞ് നിങ്ങളെ സഹതാപം പിടിച്ചു പറ്റി ഒരുപാട് വളർന്നു. ഇപ്പൊ എനിക്ക് നല്ല വരുമാനമുണ്ട്. എനിക്ക് നിങ്ങളെ സഹതാപത്തിന്റെ ആവശ്യമില്ല. ഇനി സൗകര്യമുള്ളവരുടെ വീഡിയോ കണ്ടാ മതി. ഇനി എന്തൊക്കെ ആയാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടും. നമ്മുടെ ഇറ്റ്സ് മീ ഖൈസ് ഇയാളെ ഇൻട്രോ ശ്രദ്ധിച്ചായിരുന്നു. അത് എന്തിനായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ എപ്പോഴും കൂറുള്ളവരായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഈ ഖൈസ് പറഞ്ഞു വെക്കുന്നത്. ഇത്രയും വളർത്തിയ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ബഹുമാനവും
അല്ലെങ്കിൽ ഒരു സ്നേഹവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ മല്ലു ഫാമിലി. 1400 കമന്റ് ഇന്റെ ഈ മല്ലു ഫാമിലി എന്നുള്ള അക്കൗണ്ടിൽ ഇട്ടുന്ന എന്താണ് എന്താ 1400 കമന്റ് ഒക്കെ ഒരാളുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഇന്നല്ലോ പല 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 വീഡിയോ ഒക്കെ ആയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് ഇടുക. എന്തിനാ അങ്ങനെ ഇടുന്നത് എന്താ സംഗതി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലട്ടോ, ഒടുക്കത്ത് അസൂയുണ്ട്. അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോരാ, ഒടുക്കത്ത് അസൂയുണ്ട്. മല്ലു ഫാമിലിയുടെ ആൾക്കാർക്ക് ഭയങ്കര അസൂയാണെന്നാണ് പറയുന്നത്. ഉണ്ടാവും കാരണം അത്രക്ക് വലിയൊരു വ്യക്തിയാണല്ലോ, വലിയ വളർച്ച. വ്യക്തി മാത്രമല്ല ഫാമിലി അങ്ങനെ തന്നെയാണല്ലോ. പൊന്നുവിന്റെ കല്യാണം, പൊന്നുവിന്റെ എല്ലാ പ്രസവം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫാമിലി. അതെ, അസൂയുണ്ട്. അല്ല, ഇനി കണ്ടന്റ് വാല്യൂ ഇല്ലാത്തത് കൊണ്ട് അസൂയാണോ? ചിലപ്പോ അതുമായിരിക്കും, പറയാൻ പറ്റില്ല. എന്താണെങ്കിലും അസൂയ മൂത്തിട്ടുണ്ട് എല്ലാവർക്കും. ഞങ്ങളൊക്കെ അസൂയ മൂത്തിട്ട് ഒരു രക്ഷയില്ല. നമ്മുടെ ഗൈസിന് എന്താ പറയാനുള്ളത് നോക്കണല്ലോ. നോക്കാം എന്തായാലും ഇതിന് നല്ല ഒരു മറുപടി ഉണ്ടാവും തീർച്ചയായും. കേക്കാം. അതെ, ഒടുക്കത്തെ അസൂയാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് എന്നോട്. കാരണം അത്രക്കും നല്ല കണ്ടന്റ് ക്വാളിറ്റി ആണ് എന്റെ വീഡിയോകൾക്ക്. എന്റെ കണ്ടന്റ് കണ്ടിട്ടേ ആൾക്കാർക്ക് അങ്ങോട്ട് അസൂയനെ കൊണ്ട് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. നിങ്ങൾ പോസിറ്റീവ് കമന്റ് ഇട്ടോളി. മല്ലു ഫാമിലി ഉയിര്, കുഞ്ചൂസ് ഉയിര്, പൊന്നൂസ് ഉയിര് എന്നൊക്കെ നിങ്ങൾ ഇട്ടോളി, അത് ഞാൻ അംഗീകരിക്കും. പക്ഷേ നെഗറ്റീവ് കമന്റ് ഇടുക, വിമർശിക്കുക, അതൊക്കെ അസൂയാണ്. ഞാൻ ഈ ഒരു യൂട്യൂബ് ജീവിതത്തിലേക്ക് വരാൻ കാരണം ഒരു സൂപ്രഭാതിൽ പെട്ടെന്ന് കയറി വന്ന ആളൊന്നല്ല. ഓട്ടോ ഓടിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ ഇതേപോലെ വ്ലോഗും കാര്യങ്ങളും കണ്ട് പഠിച്ച് മനസ്സിലാക്കി ഇതാക്കിയിട്ട് കേറി വന്നാണ്. ഏഞ്ചൽ, എനിക്ക് അഹങ്കരിക്കാം. കാരണം ഞാനിതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടാണ് യൂട്യൂബിലേക്ക് കയറിയെന്നുള്ളതാണ് നമ്മുടെ മല്ലു ഫാമിലി പറയുന്നത്. അതുകൊണ്ടാണല്ലോ നല്ല കണ്ടന്റ് വാല്യൂ ഉള്ള സാധനം തന്നെ വരുന്നത്. അതെ, നല്ല മികച്ച പഠനം നടത്തിയിട്ടുണ്ട്. കാരണം അറിഞ്ഞു പിടിച്ചാൽ വ്യൂസ് വരുന്നുള്ളത് ആശാൻ അറിയാം. നമ്മുടെ ഗൈസിനോട് തന്നെ ചോദിച്ചാലോ ഇതിന് എന്തെങ്കിലും മറുപടി കയ്യിലുണ്ടോ? അതെ, ഞാൻ പഠിച്ചിട്ടാണ് യൂട്യൂബിലേക്ക് വന്നത്. എന്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിക്കൂടെ? എന്നെ പോലെ ഇത്ര നന്നായി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നാട്ടുകാരെ കാണിക്കാനുള്ള കഴിവ് വേറെ ആർക്കാണുള്ളത്? നിങ്ങൾ പറഞ്ഞേരി. കുഞ്ചൂസിന്റെ കല്യാണം, പൊന്നൂസിന്റെ പ്രസവം തുടങ്ങി ഒന്നുപോലും വിടാതെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞു. ഇത്ര നന്നായി സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേറെ ആർക്കും സാധിക്കില്ല. ഇതൊക്കെ ഞാൻ പഠിച്ചു മനസ്സിലാക്കി കയറി വന്നത് കൊണ്ടാണ്. ഇനിയും നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിടും. പാവപ്പെട്ട കൊടീശ്വരൻ എന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു യൂട്യൂബ് എന്നുള്ളത് എന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതല്ല. പാവപ്പെട്ട കൊടീശ്വരന്റെ മറ്റൊരു വാചകം. ഒരു കാര്യം കറക്റ്റ് അറിയാട്ടോ, യൂട്യൂബ് എന്നുള്ളത് എന്റെ അമ്മേന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതല്ലാന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ കാര്യമുണ്ട്, നിനക്കൊരു മറുപടി ആയിട്ട് എല്ലാരോടും യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ് ആശാന്റെ നിർദ്ദേശം. നല്ലൊരു മുന്നേറ്റമായിരിക്കും. വിമർശിക്കുന്നവരൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ല പിന്നെ. ഗൈസ് മച്ചാൻ മറുപടി, ഞങ്ങൾ നേരെ ജോലി ചെയ്യുന്നില്ല, ഇന്ന് ചെയ്യേണ്ടത് മൊത്തം താനാണ്. എന്നിട്ട് ഞങ്ങൾ വിലയിരുത്തും ആശാനെ എത്രത്തോളം സ്പീഡിൽ എയർലേക്ക് കൊണ്ടുപോകണം. ഈ നെഗറ്റീവ് ഇടുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ചാനൽ എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ എന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുപോലെ എല്ലാവർക്കും യൂട്യൂബ് തുടങ്ങാം. ഞാൻ എന്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്തിടുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ വീഡിയോ ചെയ്ത് ഇടാൻ പറ്റും. ഒരിക്കലും യൂട്യൂബ് എനിക്ക് എഴുതി തന്നിട്ടല്ല, നീ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. ലേശം അഹങ്കാരമൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? മതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പണ്ടത്തെ ഞാനല്ലേ ഇത്. കുറെ പണമായില്ലേ, ഇനി ഞാൻ കുറച്ച് ഹുങ്ക് കാണിച്ചു നടക്കട്ടോ? എന്നെ എതിർക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, നിങ്ങൾ ആ വഴിക്ക് നീങ്ങി. യൂട്യൂബ് എന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് എന്നെ നിങ്ങൾ എതിർക്കുന്നതിന് പകരം നിങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതല്ല അതിൻ്റെതായ ശരി. പിന്നെ അഹങ്കാരമൊന്നും ഇല്ലല്ലോ. അവതരിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. സ്വതസിദ്ധമായ ഒരു സ്ലാങ്ങോ ഒരു പ്രത്യേക ശൈലിയും. ഗൈസ് മച്ചാനെ എയർലേക്ക് ക്ഷണിക്കുകയാണ്, എന്തിന്? ഞങ്ങളുടെ ജോലി ഞങ്ങൾക്ക് ജോലി കുറയുമല്ലോ. അതെ, അല്ല ആള് ഭൂമി തന്നെ വേണം. നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ നമുക്ക് എയർലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതെ, ഞങ്ങൾക്ക് വിളി വരണല്ലോ. അപ്പോ മച്ചാൻ ഇവിടെ ഭൂമിയിൽ വേണം. ബാക്കിയാണോ?
എല്ലാരും പറയുന്നുണ്ട് നീ വല്ല പണിക്ക് വാങ്ങുമ്പോ ഏത് പണിക്കും അതിന്റേതായ ഒരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതിന്റേതായ ബുദ്ധിമുട്ടും ഉണ്ട്. അതെ, ഈ പണിയുടെ ബുദ്ധിമുട്ടാണ് നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളും നേരിടുക എന്നത്. നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ, വിമർശനങ്ങൾ വരുമ്പോൾ സ്വീകരിക്കേണ്ടവയെ സ്വീകരിക്കാനും തള്ളിക്കളയേണ്ടവയെ തള്ളിക്കളയാനും പഠിക്കണം. അതല്ലാതെ നെഗറ്റീവ് അടിക്കുന്നവരെ ക്യാമറ ഓൺ ആക്കി ചീത്ത പറയലില്ല. ഓക്കെ, ഏതായാലും ബാക്കി കണ്ടു നോക്കാം. നിങ്ങൾ കമന്റ് ചെയ്യണ്ട, എന്റെ വീഡിയോയും കാണണ്ട, എന്തിനാണ് എന്തിനാണ് കാണുന്നത്? തീർച്ചയായും നമുക്കിനി ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനോ കേൾക്കാനോ ഇല്ല. അതല്ല കാണാനേ, മല്ലു ഫാമിലിയുടെ ആ പയ്യൻ ഉണ്ടല്ലോ, ലുക്ക് ഒക്കെ തോന്നുന്നുണ്ട് അല്ല. അഹങ്കാരം എന്നുള്ളതിന് ഇപ്പൊ മുഖം, മല്ലു ഫാമിലിയുടെ മുഖം ഞങ്ങള് ഇവിടെ വന്ന് ഞങ്ങളിത് എന്താന്ന് സംഭവം അറിയില്ലല്ലോ. അപ്പം അതിനെ കുറിച്ച് ഒന്ന് പഠിക്കാന്ന് എഴുതിട്ട് വന്നായിരുന്നു. ഇനിയിപ്പോ പഠിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായും ആളവിടെ നിർത്താനേ പാടില്ല. അയ്യോ, ഭൂമി അവകാശപ്പെടുന്ന ആളല്ല മല്ലു ഫാമിലി, അങ്ങ് ആവശ്യപ്പെടുന്ന അവിടെ പിന്നെ സബ്സ്ക്രൈബേഴ്സും ഇല്ല, വീഡിയോസും ഇല്ല, അവിടെ അങ്ങനെ ഇരുന്നോളൂ. കുറച്ച് മേഘങ്ങൾ കണ്ട് സന്തോഷിച്ചിരുന്നു കേട്ടോ. അപ്പൊ പോവല്ലേ പിന്നെ? മല്ലു ഫാമിലി മല്ലു ഫാമിലിയും കൊണ്ട് ഞങ്ങൾ ഓളയിലേക്ക് പറക്കുകയാണ്. അപ്പൊ കേസ് മച്ചാ, കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ചിട്ട് വിളിക്കണം. അതെ, റെഡി, 1 2 3. ആഹാ, ഒരു ഇടച്ചിലുണ്ട് നമ്മുടെ പേടകത്തിന്. ഉണ്ടായിരുന്നു അഹങ്കാരത്തിന്റെ. നമ്മുടെ പേടകത്തിന് മാത്രമല്ല, നമുക്കും കുറച്ച് അഹങ്കാരം കൂടിയില്ലേ? ആ ഉണ്ട്. ഇത്രകാലം ചെറിയ ഏതെങ്കിലും തുക്കട മനുഷ്യരായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ ഇത് വലിയൊരു വ്യക്തിയാണ്, വലിയൊരു മഹാനാണ് ഇത് ആള് തന്നെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് അഹങ്കാരമാവാം. അപ്പോ ഞങ്ങളിവിടെ ഓണയറിലുണ്ടാവും. ആരെങ്കിലും ഇനി ഓണയറിലേക്ക് വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒരു മിഷൻ കൊടുത്തു കൊടുക്കണം. ഈ അഹങ്കാരം അളക്കാനുള്ള മിഷൻ ഇവിടെ കുറയുന്നുണ്ടോ നോക്കിട്ട് വേണം താഴത്തേക്ക് അളക്കാൻ. കൂടാനേ ഉള്ളൂ. ഓണയറിലേ ഉണ്ടാവുള്ളൂ. അപ്പോ ഞങ്ങളെന്നാ പോയേക്കുവാണ്.